വെൽക്കം ബാക്ക് ടു കുഞ്ഞാമിനാസ് റെസിപ്പീസ്. ചുമ, ജലദോഷം, കഫംകെട്ട് തുടങ്ങിയവയ്ക്കുള്ള ഒത്തിരി ഉത്തമ പരിഹാര മാർഗ്ഗവുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഫ്രഷ് ആയിട്ടുള്ള തുളസിയിലും അതുപോലെ തന്നെ പനികൂർക്ക ഇലയുമാണ് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത്. ഇത് നമ്മൾ ഒരു ചൂടായിട്ടുള്ള പാനിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കണം, അല്ലെങ്കിൽ ഒരു മൂടിയിൽ വെച്ചിട്ട് വാട്ടിയെടുത്താലും മതിയാവും. നമ്മൾ ഇല വാട്ടിയെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അതിൽ വല്ല കീടങ്ങളുണ്ടെങ്കിൽ അത് നശിച്ച് പോകാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷായി കഴുകിയ ശേഷം വേണം, നല്ല ഇലകൾ നോക്കിയിട്ട് വേണം സെലക്ട് ചെയ്യാനും. അപ്പോൾ ഇതുപോലെ വാട്ടിയെടുക്കുക. പച്ചയില ഡയറക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അത് മൂലം വേറെ എന്തെങ്കിലും അസുഖങ്ങൾ വരാതിരിക്കാനാണ് നമ്മളിങ്ങനെ വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം കണ്ടില്ലേ, കളർ ഒന്ന് മാറി വന്നാൽ നമുക്ക് മനസ്സിലാവും അത് നല്ല വാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള നീരും ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം കിട്ടും. ദെൻ ഇത് നമ്മൾ അരച്ചെടുക്കാനാണ് പോണത്. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചെറുതായി എരിഞ്ഞിട്ടുള്ള ഇഞ്ചി തൊലി കളഞ്ഞത്, അതുപോലെ തന്നെ ഈ വാട്ടിയിട്ടുള്ള തുളസിയിലും അതുപോലെ പനിക്കൂർക്കയുടെ ഇല. ഇവിടെ ഞാൻ തുളസിയില വാട്ടിയിട്ടില്ല, പകരം പനിക്കൂർക്കയുടെ ഇല വാട്ടിയിട്ടുണ്ട്. വാട്ടിയിട്ടും വേണം ചേർക്കാം, വാട്ടാതെയും ചേർക്കാം കേട്ടോ. ദെൻ ഇതിലേക്ക് നമ്മൾ ഇലകൾ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നാരങ്ങ നീര് പിഴിഞ്ഞത് നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുരുമില്ലാതെ വേണം ഒഴിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു കയ്പ്പ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് നല്ല അരഞ്ഞ് കിട്ടാനായിട്ടാണ് നമ്മൾ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇനി അരഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു മിക്സ് നമ്മൾ ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. അപ്പോൾ അതിലുള്ള ചണ്ടിയൊക്കെ പോയിട്ട് നമുക്ക് അതിൻ്റെ കറക്റ്റ് നീര് മാത്രം കിട്ടും. ആ ഇലകൾ നല്ലോണം റിമൂവ് ആവുന്നത് വരെ നമ്മൾ ഒരു തുള്ളിയും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ആ കറക്റ്റ് പ്യൂറായിട്ടുള്ള നീരാണ് വേണ്ടത്. പിന്നെ ആ നീര് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തേൻ ഒഴിച്ച് കൊടുക്കാതെ കുടിക്കാൻ കഴിയുന്നവരാണെങ്കിൽ കുടിക്കാം, അല്ലെങ്കിൽ തേൻ ഒഴിച്ചിട്ട് കുടിക്കാം. നല്ലൊരു ചവർപ്പുണ്ടാവും ഇലകളുടെ, വേറെ കയ്പൊന്നും ഉണ്ടാവില്ല, ഒരു ചവർപ്പുണ്ടാവും ഇലകളുടെ, അത്ര മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ തേൻ ഒഴിച്ച് ഉണ്ടാക്കിയ ഉടനെ തന്നെ കുടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് കുടിക്കാനായിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചവർപ്പ് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഉണ്ടാക്കി വെച്ച് ഉടനെ തന്നെ ഇത് കുടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതെല്ലാവരും ചുമ്മാ ജലദോഷം കഫംകെട്ട് വരുമ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.